ഉച്ചയ്ക്ക് 12:30 ഞങ്ങൾ ഊട്ടി റെയിൽവേ സ്റ്റേഷനിലെത്തി. 1:30-ക്കുള്ള ട്രെയിനിന് ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്തിരുന്നു. സാധാരണ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് പോലെ ഓൺലൈനിൽ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. അവിടെ ചെന്നാൽ അൺറിസർവ്ഡ് ടിക്കറ്റും ലഭിക്കും. എന്നാൽ മാസങ്ങൾക്ക് മുമ്പേ ടിക്കറ്റ് ഉറപ്പാക്കുന്നതാണ് ബുദ്ധി. ഇന്ത്യയിൽ 3 മൗണ്ടൻ റെയിൽവേകളാണുള്ളത്. അതിലൊന്നായ നീലഗിരി മലയോര റെയിൽപാതയെ 2005 യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി. സമുദ്രനിരപ്പിൽ നിന്ന് 2200 മീറ്റർ ഉയരത്തിലുള്ള ഊട്ടിയിൽ നിന്നാരംഭിച്ച് 330 മീറ്റർ മാത്രം ഉയരത്തിലുള്ള മേട്ടുപ്പാളയത്തിലാണ് പാത അവസാനിക്കുന്നത്. ഞങ്ങളുടെ ഊട്ടി യാത്രയുടെ ഹൈലൈറ്റായ ഹെറിറ്റേജ് ട്രെയിനിലെ യാത്രയാണിനി. രാവിലെ എത്തിയ ശേഷം ഒരു 3 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ 2 സ്ഥലങ്ങൾ ഓട്ടപ്രദർശനം നടത്തി. 1:30 ട്രെയിനാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ UN-ൻ്റെ ഹെറിറ്റേജ് പട്ടികയിൽ ഉൾപ്പെടുന്ന മൗണ്ടൻ റെയിലാണ് ഇവിടെ ഊട്ടിയിലുള്ളത്. 2 ട്രെയിൻ യാത്രകളാണ് ഇവിടെ നമുക്ക് ചെയ്യാവുന്നത്. ഒന്ന് ഊട്ടി മുതൽ കൂനൂർ വരെ. അപ്പോൾ ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് അതാണ്. ഇപ്പോൾ 1:30-ക്കാണ് ട്രെയിൻ. ഏതാണ്ട് 1.5-2 മണിക്കൂർ കൊണ്ട് കൂനൂരെത്തും. ഇപ്പോൾ ഊട്ടി കൂനൂർ എല്ലാം ഏകദേശം ഒരേ ഹൈറ്റിലുള്ള മലയുടെ മുകളിലുള്ള റെയിൽ സർവീസുകളാണ്. കൂനൂരിൽ പിന്നെ താഴേക്ക് മല ഇറങ്ങിപ്പോകുന്ന ഒരു യാത്രയാണത്. അത് ഏതാണ്ട് 3.5-4 മണിക്കൂറോളം എടുക്കും. ഇപ്പം ഞങ്ങളുടെ സുഹൃത്ത് ഇവിടെ സ്റ്റേറ്റ് ബാങ്കിൽ ജോലി ചെയ്യുന്നുണ്ട്. വിജേഷ് അവൻ്റെ ഓഫീസിൽ കൊണ്ടുപോയി ബൈക്ക് വെച്ചു. അതിനുശേഷം ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. പഴയ ഹെറിറ്റേജ് ലുക്കുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. ഇതിനൊപ്പം തന്നെ ഇവിടെ ഒരു ഹെറിറ്റേജ് മ്യൂസിയം ഉണ്ട്. മ്യൂസിയത്തിനുള്ളിൽ നീലഗിരിയിലെ റെയിൽ സർവീസിൻ്റെ ചരിത്രവും കാര്യങ്ങളും എല്ലാം വിശദമായി നൽകിയിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ട്രെയിനിലാണ് ഞങ്ങൾ പോകുന്നത്. ഒരു ടോയ് ട്രെയിനിൻ്റെ പോലെയാണിത്. ട്രെയിൻ വരാൻ വൈകുമെന്നറിഞ്ഞതോടെ ഞങ്ങൾ പ്ലാറ്റ്ഫോമിലെ മ്യൂസിയത്തിൽ കയറി. ബ്രിട്ടീഷ് ഭരണകാലത്തെ ഉപകരണങ്ങളാണ് മ്യൂസിയത്തിലുള്ളത്. 1854 മദ്രാസ് റെയിൽവേ കമ്പനിയാണ് നീലഗിരി റെയിൽപാതയുടെ നിർമ്മാണം ആരംഭിച്ചത്. 1908 പൂർത്തിയായി. അന്നു മുതൽ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും ഈ മ്യൂസിയത്തിൽ കാത്തു സൂക്ഷിച്ചിരിക്കുന്നു. ഇതാണ് പിനിയൺ വീൽ, കുത്തനെയുള്ള മലയിറക്കത്തിന് തീവണ്ടിയെ സഹായിക്കുന്ന സംവിധാനം. ഉപകരണങ്ങൾക്കൊപ്പം പഴയ ഫോട്ടോകളും ധാരാളം ഇവിടെ കാണാം. നീലഗിരി റെയിൽവേ സർവീസിൽ പഴയ ആവി എഞ്ചിനും മീറ്റർ ഗേജ് പാളങ്ങളും പഴയ രീതിയിലുള്ള സിഗ്നലിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും അതുപോലെ നിലനിർത്തി വരുന്നു. അതെല്ലാം ഈ യാത്രക്കിടെ വിശദമായി പരിചയപ്പെടാം. ഇത് വിനോദസഞ്ചാരം കേന്ദ്രീകരിച്ച് പുതിയതായി തയ്യാറാക്കിയ കോച്ചാണ്. ഈ വീഡിയോ പ്രസിദ്ധീകരിക്കുന്ന സമയം അവ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. അക്ഷമരായി കാത്തിരിക്കുന്നവരുടെ മുന്നിലേക്ക് 2 മണിയോടെ തീവണ്ടി എത്തിച്ചേർന്നു. ഞങ്ങളുടെ കമ്പാർട്ട്മെൻറ്റിൽ ഒപ്പം യാത്ര ചെയ്യാൻ വിദേശ ദമ്പതിമാരും വടക്കേ ഇന്ത്യക്കാരായ ദമ്പതിമാരുമുണ്ട്. കയറിയ ഉടനെ അവർ സൗഹൃദത്തിലായി. സായിപ്പ് ഇന്ത്യക്കാരിയുടെ കയ്യിലെ മൈലാഞ്ചിയുടെ ഫോട്ടോ എടുത്തു. 10-15 മിനിറ്റിന് ശേഷം തീവണ്ടി യാത്ര ആരംഭിച്ചു. ഊട്ടിയിൽ നിന്ന് കൂനൂർ വരെയുള്ള നോൺ ട്രാക്ക് പാളത്തിലൂടെ തീവണ്ടി ഓടുന്നത് മണിക്കൂറിൽ 30 കിലോമീറ്റർ വേഗതയിലാണ്. ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ചാണ് ഈ റൂട്ടിൽ വണ്ടി ഓടുന്നത്. ആവി എഞ്ചിൻ സർവീസ് ഈ റൂട്ടിലേക്കും നീട്ടാനുള്ള പദ്ധതിയുണ്ട്. ഓട്ടം തുടങ്ങി അധികം വൈകാതെ ട്രെയിൻ ഒരു തുരങ്കത്തിലേക്ക് പ്രവേശിച്ചു. ഇത്തരത്തിൽ 16 തുരങ്കങ്ങൾ ഈ റൂട്ടിലുണ്ട്. 46 കിലോമീറ്ററോളം നീളുന്ന മേട്ടുപ്പാളയം വരെയുള്ള പാതയിൽ 208 വളവുകളും 250 പാലങ്ങളുമുണ്ട്.
നീലഗിരിയിലെ നാട്ടുവഴികളും പൈൻമരക്കാടുകളും പുൽത്തകിടികളുമായി കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് യാത്രയിലുടനീളം. പച്ചക്കൊടി വീശുന്ന ഈ ചേട്ടൻ മലയാളിയാണ്. ഷൊർണൂരുകാരനായ സായി കൃഷ്ണൻ. അദ്ദേഹം ഏതാനും വർഷങ്ങളായി ഊട്ടി ട്രെയിനിലെ ബ്രേക്ക്മാനാണ്. തീവണ്ടിയുടെ വേഗത്തിനനുസരിച്ച് ബോഗികൾ തമ്മിലുള്ള ബ്രേക്ക് നിയന്ത്രിക്കുന്ന ഈ സംവിധാനം പുതിയ കാലത്തെ തീവണ്ടികൾക്കില്ല. നീലഗിരി മലനിരകളിലൂടെ കയറി ഇറങ്ങി പോകുന്ന റെയിൽപാളം ഇടയ്ക്ക് മലകളെ കീറി മുറിച്ചും കടന്നു പോകുന്നു. തീവണ്ടി കെട്ടി എന്ന സ്റ്റേഷനിലെത്തി. ഇവിടെ വെച്ചാണ് സായി ചേട്ടനെ പരിചയപ്പെട്ടത്. തീവണ്ടിയുടെ എൻജിൻ ഡ്രൈവർ മലയാളിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. തീവണ്ടിയുടെ വേഗം കാണുമ്പോൾ ഒച്ചിഴയുന്ന പോലെ അനുഭവപ്പെടും. എന്നാൽ കൂനൂരെത്തി മലയിറങ്ങി തുടങ്ങിയാൽ ഈ വേഗം മണിക്കൂറിൽ 13 കിലോമീറ്ററായി വീണ്ടും കുറയും. ഇന്ത്യയിലെ ഏറ്റവും വേഗം കുറഞ്ഞ തീവണ്ടി സർവീസും ഇതുതന്നെയാണ്. സാധാരണ തീവണ്ടികളിൽ കാണാത്ത പല സമ്പ്രദായങ്ങളും ഊട്ടി ട്രെയിനിൽ കാണാൻ സാധിക്കും. അരവാൻകാട് സ്റ്റേഷനിലെത്തിയപ്പോൾ സായി ചേട്ടനോട് ആ പഴയ ടെക്നോളജികളെക്കുറിച്ച് ഞാൻ ചോദിച്ചറിഞ്ഞു. ഓരോ സ്റ്റേഷനിലും എത്തുമ്പോൾ ഇതുപോലൊരു ടോക്കൺ എൻജിൻ ഡ്രൈവർക്ക് കൈമാറും. ഇരുമ്പ് വളയത്തിൽ തൂക്കിയ താക്കോൽ ഉപയോഗിച്ച് അൺലോക്ക് ചെയ്താൽ മാത്രമേ മുന്നോട്ടുള്ള യാത്ര ആരംഭിക്കാനാവുകയുള്ളൂ. അതുപോലെ സിഗ്നൽ ലൈറ്റുകളിലേക്ക് മാറാതെ കേബിളുകളിലൂടെ ബന്ധിപ്പിച്ച മാനുവലായി പ്രവർത്തിക്കുന്ന സെമാഫോർ സിഗ്നൽ പോസ്റ്റുകളും പാതയുടെ പൈതൃകം കാത്തു സൂക്ഷിക്കുന്നു.
കൂനൂർ വരെയുള്ള പാത പൊതുവെ നിരപ്പായ പാതയാണ്. പാലങ്ങളും ഇത്തരത്തിലുള്ള കാഴ്ചകളും കുറവാണ്. കൂനൂരിൽ നിന്ന് മലയിറക്കം തുടങ്ങിയാൽ പിന്നെ കീഴ്ക്കാംതൂക്കായ മലകളും താഴ്വാരങ്ങളും ധാരാളം കാണാം. കൂനൂരിന് മുമ്പുള്ള വെല്ലിംഗ്ടൺ സ്റ്റേഷനിലെത്തി. ഓരോ സ്റ്റേഷനിലെയും കളക്ഷൻ തുകൽ സഞ്ചിയിലാക്കി കൈമാറുന്ന കാഴ്ചയാണിത്. ഊട്ടി സ്റ്റേഷനിൽ നിന്ന് തീവണ്ടിയിൽ കയറ്റിയ ഉരുക്ക് ചെസ്റ്റിൽ എല്ലാ സ്റ്റേഷനുകളിലെയും കളക്ഷൻ ശേഖരിക്കും. കോയമ്പത്തൂരിലെത്തിച്ച് അവിടെ നിന്ന് ചെന്നൈ വരെ ഈ ചെസ്റ്റ് എത്തും. മൂന്നരയോടെ തീവണ്ടി കൂനൂരിലെത്തി. ഊട്ടിയിൽ നിന്ന് കൂനൂർ വരെയുള്ള റെയിൽപാളം ഇവിടെ അവസാനിക്കും. പാളം മാറ്റി റിവേഴ്സ് എടുത്ത് തീവണ്ടി പ്ലാറ്റ്ഫോമിലേക്ക് കയറ്റി. യാത്രക്കാർ ഇറങ്ങിയ ശേഷം ഡീസൽ എഞ്ചിൻ മാറ്റി ആവി എഞ്ചിൻ ഘടിപ്പിക്കും. 1 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ കൂനൂരെത്തി. കൂനൂർ വെച്ച് ഞങ്ങൾ യാത്ര അവസാനിപ്പിച്ചു. അപ്പോൾ ഇത്രയും ദൂരം ഡീസൽ എഞ്ചിനാണ് ഞങ്ങളെ എത്തിച്ചതെങ്കിൽ ഇവിടുന്ന് താഴേക്ക് മേട്ടുപ്പാളയത്തേക്ക് ഇറങ്ങുകയാണ്. ആ റൂട്ട് ട്രെയിൻ ഓടുന്നത് സ്റ്റീം എഞ്ചിനിലാണ്. അടുത്തുള്ള ഷെഡിൽ മേട്ടുപ്പാളയം യാത്രയ്ക്കായി ബ്ലാക്ക് ബ്യൂട്ടി എന്ന് വിശേഷിപ്പിക്കുന്ന ആവി എഞ്ചിൻ തയ്യാറായി നിൽക്കുന്നു. ആ കാണുന്ന പൈപ്പിൽ നിന്ന് ഇന്ധനമായ വെള്ളം നിറച്ച ശേഷമാണ് നിൽപ്പ്. ഒറ്റ സർവീസിന് ഏകദേശം 8000 ലിറ്റർ വെള്ളം വേണം. ഞങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന സായിപ്പും ആവി എഞ്ചിൻ പകർത്താനായി ഓടിയെത്തി. സ്വിസ് കമ്പനിയായ വിൻഡർതുർ നിർമ്മിച്ച എഞ്ചിനാണിത്. 1918, 1950 കാലഘട്ടങ്ങളിൽ നിർമ്മിച്ച എഞ്ചിനുകളാണ്. ഒരു സിനിമാ താരം വരുന്ന ഗ്ലാമറോടെ ആവി എഞ്ചിൻ പ്ലാറ്റ്ഫോമിലെത്തി. ക്യാമറയുമായി കാത്തു നിൽക്കുന്ന ആരാധകരുടെ തിരക്കാണ് പിന്നീട് അങ്ങോട്ട് കാണാൻ കഴിയുക. സ്റ്റീം എഞ്ചിൻ ബോഗികളുമായി കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബഹളമാണ് ആ പിന്നിൽ കാണുന്നത്. ഒരു സിനിമാ താരത്തെ പോലെ എല്ലാവരും ആ സ്റ്റീം എഞ്ചിനെ ചുറ്റിയിരിക്കുകയാണ്. സെൽഫി എടുക്കാനും ഒക്കെ ആയിട്ട് ധാരാളം ആളുകൾ അവിടെയുണ്ട്. താഴേക്കുള്ള യാത്ര റാക്ക് ആൻഡ് പീനിയൻ അറേഞ്ച്മെൻറ്റ് വഴിയാണ് പോകുന്നത്. റെയിൽപാളത്തിൽ പിടിപ്പിച്ചിരിക്കുന്ന പൽചക്രങ്ങളുണ്ട്. അവ ഓട്ടോമാറ്റിക്കായി പ്രവർത്തിച്ച് ട്രെയിൻ താഴേക്ക്, വലിയ മലകൾ താഴേക്ക് ഇറക്കുന്ന ഒരു പഴയ സംവിധാനമാണ്. അതുപോലെ ഞങ്ങൾ ഇവിടുന്ന് ട്രെയിനിനെ യാത്രയാക്കിയിട്ട് ഊട്ടിയിലേക്ക് മടങ്ങുകയാണ്. ഇവിടെ നിന്ന് മേട്ടുപ്പാളയത്തിലേക്ക് പാളത്തിലെ ഈ പൽചക്രമാണ് തീവണ്ടിയെ മലയിറക്കാൻ സഹായിക്കുന്നത്. 10% ചെരിവുള്ള പാളങ്ങളിൽ തീവണ്ടി ഓടുന്നത് ഈ സംവിധാനത്തിലൂടെയാണ്. പുക തുപ്പിയും ചൂളം വിളിച്ചും പതിറ്റാണ്ടുകൾ പിന്നിലേക്കുള്ള ആ തീവണ്ടി യാത്ര തുടർന്നു. ഏഷ്യയിലെ ഏറ്റവും കുത്തനെയുള്ള റെയിൽപാതയിലൂടെയുള്ള ആ യാത്ര ഇനി ഏകദേശം 3 മണിക്കൂറോളം എടുക്കും. മേട്ടുപ്പാളയത്ത് ചെന്നാൽ ചെന്നൈയിലേക്കുള്ള നീലഗിരി എക്സ്പ്രസ്സുമായി കണക്ട് ചെയ്ത് യാത്ര തുടരാം. മേട്ടുപ്പാളയത്ത് നിന്ന് തിരികെ മല കയറി കൂനൂരെത്താൻ ഏകദേശം 4 മണിക്കൂറെങ്കിലും വേണം. അടുത്ത തീവണ്ടിക്കായി കാത്തു നിൽക്കുന്നവരുടെ നീണ്ട നിരക്കിടയിലൂടെ ഞങ്ങൾ പുറത്തേക്കിറങ്ങി.
ആവി എഞ്ചിനിൽ അടുത്ത വരവിന് കയറണമെന്ന് ഉറപ്പിച്ച് തിരികെ ഊട്ടിയിലേക്കുള്ള TSRTC ബസ് കയറി.